നല്ല അടിപൊളി ടേസ്റ്റിൽ ചിക്കൻ റോസ്റ്റ് വളരെ ഈസിയായി ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ മൺചട്ടി എടുക്കുക, അത് നന്നായിട്ട് ചൂടാക്കാൻ വെക്കുക. നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പില നന്നായിട്ടൊന്ന് മൊരിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സവാള ചേർക്കുന്നുള്ളൂ, തോനെയും ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തോനെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ സവാള ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്, ഒരു വലിയ തക്കാളി ചെറുതായിട്ട് പീസാക്കിയിട്ടത്. അപ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂട്ടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം വേഗം വഴറ്റിയിട്ടാനായിട്ട് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം വേഗം തന്നെ വഴറ്റി ഇട്ടുകൊള്ളും. പിന്നെ ഇടയ്ക്ക് വെച്ച് തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിപ്പോൾ ഇടയ്ക്ക് വെച്ച് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളിയൊക്കെ നന്നായിട്ട് ഉടയുന്നിടം വരെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മളിവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 3 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. മുളക് പൊടിയേക്കാളും കുറച്ച് തോനെയും വേണ്ടത് മല്ലിപ്പൊടിയാണ്. പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഇടയ്ക്ക് വെച്ച് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അടിയിലൊക്കെ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തോളൂ. അപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ചൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ മൺചട്ടിയിലൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ അത് നമ്മൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിനകത്തിരുന്ന് തന്നെ പിന്നെ ഒന്ന് ചൂടാറുമ്പോഴത്തേക്ക് വറ്റിക്കോളും. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുന്നു. നമ്മൾ മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ ഈ റോസ്റ്റിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ചെറിയുള്ളിയാണല്ലോ തോനെ ഇട്ടതും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും ഷെയർ ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.